Yes, mate. How's that? Huh? How's that? Tastes of chicken. I can hear the crunch. Mm-hmm. Welcome back to the channel. Please don't forget to subscribe and the bell button. So, if you video, you can see the video. Obviously, you can see the family. Theo is about to put my phone. Theo, hello. Hi, Mara. Hiya. Now, family is cooking. Your family to kunji cooking jam one and Korean fried chicken on Dakabu on it. The way you the food Korean fried chicken on Daka. Hey, fried chicken menu. Fried chicken menu, Nicker. Fried chicken menu. Say, yay! Up with them cooking on to bomb and a husband named Richard in the barrio, though they were the name. Up for you in a kitchen and little linky down in your kitchen. And a house video constant. Kunni kitchen another, or Akan in the work canola or a space of mantra or loose space of Alla de Corvan. Theo Theo, in the da, what are you doing, buddy? Hey, Corpilacan child lock it in the so don't know in Nitra Nickel Martilla so. And now, a new favorite toy on a washing machine. Like, you know, yeah, he likes to play with it. Alada! Alada! Appo, obviously, then in the press machine, pinne, and the water bottle, eggs in and pork, and the milk, formula milk, kettle. So, yeah, this is my kitchen. Appo, the ravelet, chay the stuff in the other, and appo, like, clean to the kitchen. Now we are ready for dry ingredients. Now we are ready for maida. அதுல 1 கப் மைதா மைதா 1/2 கப் அளவான அது கொண்டാണ് 2 கப் யூஸ் செய்து 1 கப் ஆனെങ്കിൽ அது லைக் 1 கப் ആണ് நான் அதுல யூஸ் செய்துட்டுள்ள சோ மைதா மாவு പിന്നെ கார்ன் ஃப்ளவர் யூஸ் செய்துட்டுണ്ട് மைதா மாவு இல்லെങ്കിൽ ஆல் பர்பஸ் ஃப்ளவர்ஸ் நமக்கு யூஸ் ചെയ്യാം அளவுக்கு நீங்க எത്രയാണോ ஃப்ரை ചെയ്യാൻ எடுக்கുന്നത് அது அளவு உங்களுக்கு யூஸ் ചെയ്യാം இப்போ நான் என்ட 8 தாய் சிக்கன்ட ஒரு அளவான நான் எடுத்துட்டுள்ள പിന്നെ கிரவுண்டட் பெப்பர் இப்போ நீங்க ஃப்ரெஷ் ஆயிட்டு பொடிச்சிடானെങ്കിൽ அதின் எக்ஸ்ட்ரா ஃப்ளேவர்ஸ் ஆன பின் இவர ஆல்ரெடி பாட்டில்ல பொடிச்சது வாங்கிட்டுണ്ട് நான் கொஞ்சம் லேசியான அப்ப அதുകൊണ്ടാണ് அது யூஸ் செய்தது പിന്നെ பெப்பர் പിന്നെ சால உப்பு പിന്നെ நான் யூஸ் பண்ண garlic powder ആണ് இது நாட்டில கிட்டோன்னு எனக்கு അറിയtilla ஷாப்பிலக்கே இப்ப அவேலபிள் ஆனെങ്കിൽ உங்களுக்கு garlic powder யூஸ் ചെയ്യാം சிலர் onion powder யூஸ் பண்ணுണ്ട് പക്ഷേ எனக்கு onion powder வேட்ல இல்லாதது காரணமா நான் onion powder யூஸ் ചെയ്യാத்தே പിന്നെ அது കഴിഞ്ഞ സ്മോക്ക്ഡ് പെപ്രിക്ക അപ്പം പെപ്രിക്ക ഇപ്പം മിക്ക സാധനങ്ങളും ഇപ്പം നമുക്ക് ആമസോണിലോ നാട്ടിലത്തെ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും വലിയ മോൾസിലൊക്കെ അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും പിന്നെ പെപ്രിക്ക യൂസ് ചെയ്യുന്നുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കറി പൗഡർ ഇതിവിടുത്തെ ടെസ്കോയിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് ഇപ്പം കറി പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നില്ല പെപ്രിക്ക മാത്രം യൂസ് ചെയ്താലും കുഴപ്പമില്ല അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അപ്പം ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കിച്ചണിൽ ഒരു ശകലം മാരിനേഷൻ ഉണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റും കൂടെ നമുക്ക് ചൂസ് ചെയ്യാമോ റെഡി ആക്കാം എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് റെഡി ആക്കാം അപ്പോൾ മോസ്റ്റ്ലി ഇത് മൂന്ന് സംഭവങ്ങൾ റെഡി ആക്കി കഴിഞ്ഞാൽ കുക്ക് ചെയ്യാനുള്ള എല്ലാം റെഡി ആട്ടോ പിന്നെ ഓയിൽ മാത്രം ചൂടാക്കിയാൽ മതി
അപ്പോൾ ഈ ചിക്കനിലിടുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പർ, പിന്നെ സോൾട്ട്, പിന്നെ വെറും ദ്വാ, പിന്നെ വേറെ ഒലിവ് ഓയിൽ, ഇത് മൂന്ന് സംഭവങ്ങളും ഇട്ടിട്ടാണ് ഞാൻ ചിക്കൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് വലിയ താമസമൊന്നുമില്ല. ഇപ്പം ഞാൻ ഫ്രോസൺ മീറ്റ് ആയത് ഇപ്പം നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് വാങ്ങി ഈസി ആണേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പം ഇവിടെ ഫ്രോസൺ കിട്ടുന്ന കാരണം ഞാൻ വാങ്ങിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഈസി. അപ്പം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തപ്പം കുറച്ച് ഈർപ്പം ഇല്ലാത്തത് ഇത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ബിക്കോസ് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് നമുക്ക് വെറ്റ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ശരിയാകത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് റെഡിയാക്കുന്ന വെറ്റ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതിൽ നേരത്തെ കുഴച്ച് വെച്ച മാവിന്ന് കുറച്ച് മാവ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു മുട്ടയും ശകലം വെള്ളവും. ബിക്കോസ് നേരത്തെ മാവിൽ ഓൾറെഡി നമ്മൾ എന്താ പറയുക ഉപ്പ്, പെപ്പർ, പെപ്പറിക്ക പിന്നെ കറി പൗഡറൊക്കെ എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് എന്താ പറയുക ഞാനിതിലൊരു 4 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 ടേബിൾ സ്പൂണിൽ ഒരു മുട്ടയും പിന്നെ ശകലം വെള്ളം ഒഴിച്ചൊരു ഭയങ്കര റണ്ണിയും അല്ല എന്നാൽ ഭയങ്കര തിക്കും അല്ലാത്ത ആ ഒരു ഇതിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളം ആവശ്യം വന്നില്ല, ഒരു 1/4 കപ്പ് വെള്ളം ആവശ്യം വന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ്, അതായത് ഡ്രൈ ഉണ്ട്, പിന്നെ വെറ്റ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാന് വെക്കാം. അപ്പോൾ നമ്മുടെ പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സോ ചൂടാട്ടെ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ സിയോ. എന്റെ ജലദോഷം മാറി. ഹായ്. അപ്പോ ഇതില് മെയിൻ ആയിട്ടുള്ളത് ഡ്രൈ ഇൻഗ്രീഡിയൻസ്, പിന്നെ വെച്ച് ഇൻഗ്രീഡിയൻസ്, പിന്നെ നമ്മുടെ ചിക്കൻ. സോ ഞാൻ ചിക്കനിലെ സ്കിന്നോട് കൂടെയാണ് ലൈക്ക് ഫ്രോസൺ തൈയാണ് മേടിച്ചത്. സോ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ബേസിക്കലി ഇനി ഞാൻ ആ ചിക്കൻ വെറ്റിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഓയിൽ നല്ല പാന് നല്ലപോലെ ചൂടായതിനു ശേഷമാണ് ഓയിൽ ഒഴിച്ച്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഓയിൽ നല്ല പോലെ ചൂടാകണം, എന്നാലേ ആ ഒരു ഇത് ഇടുമ്പോൾ തന്നെ അതൊന്നും നല്ലപോലെ ഫ്രൈ ചെയ്ത് വരാണ്ട ഒരു സംഭവം ആ ചൂടിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ ഓൾറെഡി എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഡിപ്പിൻ ഫ്രൈ ചെയ്തെടുക്കാം. പറഞ്ഞ പോലെ ആദ്യം വെറ്റ് ഇൻഗ്രീഡിയൻസ്, പിന്നെ അതിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഡിഷിലോട്ട് മാറ്റി വെക്കുക. അപ്പം ബാക്കി സംഭവങ്ങളൊക്കെ ലൈക്ക് എന്താ പറയുക നമുക്ക് കഴുകി വെക്കാൻ മതി, ലൈക്ക് എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ലൈക്ക് ഇത്ര സിമ്പിളേ ഉള്ളൂ കാര്യം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെ അവരുടെ അളവനുസരിച്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം എണ്ണ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. എന്താ പറയുക നമുക്ക് കാണാൻ പറ്റുമോ? എന്തോ കാണാം അല്ലേ, കാണാം. യാ ലൈക്ക് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ആ ചിക്കൻ, ഞാൻ ചിക്കൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈക്ക് അത് മുരിഞ്ഞ ഓൾറെഡി ആ ഒരു ഇനോ നല്ലൊരു സംഭവമായിട്ട് അത് ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. സോ ഐസ് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. സോ എപ്പോഴും നമ്മൾ ഇതുപോലത്തെ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ നല്ലപോലെ ചൂടാകണം. ചൂടായിട്ട് അതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ലൈക്ക് ഫ്രൈ ചെയ്ത സംഭവങ്ങൾ എന്തെങ്കിലും ഇടാൻ പറ്റത്തോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വിൽ ബി മോർ ക്രിസ്പി, സോഗി ആകത്തില്ല. അത് അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ഇടാൻ പാടത്തുള്ളൂ, അല്ലെങ്കിൽ ലൈക്ക് അത് ഭയങ്കര സോഗ്യമായി പോകും. കാരണം മൈദയ്ക്ക് ഉള്ളത് കാരണം പിന്നെ എന്താ പറയുക ഇത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് എണ്ണ തിളച്ചതിന് ശേഷം ഇടാൻ പറയുന്നത്. അപ്പോൾ
ചിക്കൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പം ഞാൻ ചോദിച്ചു നൂഡിൽസ് ഉണ്ടാക്കാൻ തന്നെ. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ഓൾറെഡി പൊടിച്ചൊരു റൈസ് നൂഡിൽസിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇത് തായ് പാത്തായ അങ്ങനെ കണ്ട ഒരു സംഭവമാണ്. സോ ഇതൊരു 3 to 4 മിനിറ്റ്സ് മാത്രം കുക്ക് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ല, സവോള, പിന്നെ ഒരു വലിയ കാപ്സിക്കം, പിന്നെ ശകലം വെളുത്തുള്ളി, ലൈക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി വലുതാട്ടോ. അപ്പോൾ 3 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ സവാള, പിന്നെ ഒരു കാപ്സിക്കം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇടാം, ക്യാരറ്റ് ആഡ് ചെയ്യാം, എന്തൊക്കെ വേണം നിങ്ങൾക്ക് ആഡ് ചെയ്യാം ഇതിൽ. പക്ഷെ ഞാൻ തൽക്കാലത്തേക്ക് ഇത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഇത് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ലൈക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, ഞാനിത് ഞാനിവിടെ ഇല്ലാത്ത കാരണം ഞാൻ എല്ലാം ക്ലീൻ ചെയ്യുമായിരുന്നു. പിന്നെ ചിക്കൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. എന്താ പറയുക, അത് കോരി മാറ്റാൻ സമയമായി. പിന്നെ നൂഡിൽസും ഏകദേശം കുക്കായി വരുന്നുണ്ട്, ബിക്കോസ് അത് വളരെ സമയമൊന്നുമില്ല. വെള്ളം തിളച്ചതിന് ശേഷം നൂഡിൽസ് ഇടുക, പിന്നെ ഓരോ 4 മിനിറ്റ്സിൽ അത് കോരിയെടുത്തു. പിന്നെ അപ്പം നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് സ്ട്രെയിനറിൽ ഒഴിച്ച് ലൈക്ക് നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക. സോ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നമുക്കിന് ശരിക്കുള്ള നൂഡിൽസ് റെഡിയാക്കാം. നമുക്ക് റൈസ് നൂഡിൽസ് ഓൾറെഡി കുക്ക് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഈ എണ്ണ യൂസ് ചെയ്യുന്ന ആ ചിക്കൻ കുക്ക് ചെയ്ത എണ്ണ തന്നെയാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെയിം എണ്ണയായത് കാരണം പിന്നെ ഇന്ന് അത് ഓൾറെഡി ചൂടായി കിടക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. പിന്നെ എന്താ പറയുക, ഗാർലിക് ഇട്ട് നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കുക. ഒരു അത് കരിയാണ്ട് നോക്കണം. എൻ്റെ മോസ്റ്റ്ലി എൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയാം, ഞാൻ എപ്പോൾ ഗാർലിക് കുക്ക് ചെയ്താലും അതങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാൻ അതെന്തെങ്കിലും അടുപ്പത്തിട്ടിട്ട് പിന്നെ വേറെ എന്തെങ്കിലും തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇതാവും. സോ ഇന്ന് ആ ഒരു ഗോൾഡനിലെത്തിയപ്പോൾ തന്നെ ഞാൻ സവോള ഇട്ടു. അധികം കരിയാൻ ഞാൻ സമ്മതിച്ചില്ല. സോ സവാള ഇട്ടു, പക്ഷേ എന്നാലും കുറച്ച് ഒരു ക്രിസ്പിന് ബേൺഡ് ആയിട്ടുള്ള കുറച്ച് ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഫ്രൈ ചെയ്താലും എന്തെങ്കിലും റോസ്റ്റ് ചെയ്താലും ആ ബേണായിട്ടുള്ളൊരു സംഭവമല്ലേ, ലൈക്ക് എന്നാൽ കരിഞ്ഞു പോയ ഒരിതല്ല, ലൈക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആ ഒരു ടേസ്റ്റ് ക്രിസ്പിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സവോള കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് എന്താ പറയുക, നമ്മുടെ ചിക്കൻ വറുത്തത് ഞാൻ കോരിയെടുത്തു. അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ എന്താ പറയുക, വെള്ളം ഊറുകയാണ്. ഇറ്റ് വാസ് സോ ഗുഡ്. പിന്നെ എന്താ, ആ പറഞ്ഞ പോലെ ലൈക്ക് ഒനിയൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കല്ലേ, ഞാൻ ഇളക്കാൻ മറന്നു കൊടുത്തു. പിന്നെ തീ ഹൈയിൽ വെച്ചത് കാരണം ശകല അടി, ഞാൻ ഇനിയിപ്പം വർക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ശകല അത് അടി പിടിച്ചിട്ടുണ്ട്. സോ ക്ഷമിക്കാം. പിന്നെ എന്താ പറയുക, സെക്കൻഡ് ബാച്ച് ഫ്രൈ ചെയ്യാനുള്ള ചിക്കനും ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ നൂഡിൽസിലോട്ടുള്ള സവാളയിലോട്ട് കുറച്ച് ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കിട്ടിയ ഗ്യാപ്പിൽ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാനിത് കഴിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. ഇറ്റ്സ് സോ ക്രഞ്ചി, അതായത് വാലിടുമ്പോൾ നല്ല ഭയങ്കര ക്രഞ്ചി ആയിട്ട്. എന്താ പറയുക, കെഫ്സിക്കാളും ബെറ്ററാണ് എൻ്റെ ചിക്കൻ. നിങ്ങൾക്കത് വീട്ടിൽ ട്രൈ ചെയ്യാമെന്നുള്ളൂ. വളരെ സിമ്പിളാണ്, അതേ ക്രഞ്ചിനെസോടെ കഴിക്കാനും പറ്റും. സോ യെസ്. Yes, ma'am. How is it? Huh? How is it? Tastes of chicken. I can hear the crunch. ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഇഗ്നോർ ചെയ്യുക, ബിക്കോസ് എൻ്റെ ഹസ്ബൻഡ് വാവയ്ക്ക് കളിക്കാനുള്ളത് വെച്ചിട്ട് പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വെജിറ്റബിൾ ഏകദേശം മോസ്റ്റ്ലി കുക്കായിട്ടുണ്ട്, ഒരു 80%. നമുക്ക് ഫുള്ളായിട്ട് കുക്കാവുണ്ട്, ബിക്കോസ് ഇത് പച്ചയായിട്ടും കഴിക്കാൻ പറ്റിയ ഫുഡല്ലേ. അപ്പം സോ ഒരു 80% മാത്രം കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്ന അതിൻ്റെ കൊറിയൻഡർ ആ ചില്ലി പേസ്റ്റാണ്. ചില്ലി പേസ്റ്റ് അല്ല, അതൊരു ഒരു ഡിഷിൻ്റെ ഒരു സോസാണ്. അത് പാക്കറ്റിൽ കിട്ടും. പിന്നെ അത് ഫുള്ളി ഉണ്ടാക്കാനായിട്ടുള്ള ഫുൾ ഇൻഗ്രീഡിയൻസ് ഇല്ല. പിന്നെ ഞാനിപ്പോൾ ഇതുപോലത്തെ എനിക്ക് കൊറിയൻ, ജാപ്പനീസ് അല്ലെങ്കിൽ ഇറ്റാലിയൻ ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന മോസ്റ്റ്ലി ഞാൻ ഇതുപോലത്തെ പാക്കറ്റിൽ വരും. സോ അതാണ് കുക്ക് ചെയ്യുന്നത്. സോ ലേസി കുക്കിംഗ് ആണ്, പക്ഷേ ഇതാണ് എൻ്റെ വേ ഓഫ് കുക്കിംഗ്. അപ്പോൾ ഈ സോസ് ഒഴിച്ചിട്ട് ഒരു
2-3 മിനിറ്റ്സ് മാത്രം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ബിക്കോസ് അത് അതൊന്ന് വെജിറ്റബിൾസിലോട്ട് പിടിക്കാനായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ആഡ് ചെയ്യുന്ന എന്താ പറയുക, നമ്മുടെ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്ന റൈസ് നൂഡിൽസ് ആണ് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം സ്പൂൺ കൊണ്ട് ഇളക്കാൻ നോക്കി, പക്ഷെ ഇറ്റ് വർക്ക്. അപ്പം നല്ലൊരു കളറൊക്കെ ഉണ്ട് കേട്ടോ സംഭവത്തിന്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് മീറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേ. പക്ഷെ നമുക്ക് സൈഡിൽ ചിക്കൻ ഉള്ളത് കാരണമാണ് ഞാൻ അഡീഷണൽ ആയിട്ട് വേറൊന്നും ആഡ് ചെയ്യാത്തത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതേ ഫുഡ് തന്നെയാണ് ഞാൻ തിയോക്കും കൊടുത്തത്. പക്ഷെ ഞാൻ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ആ ക്രിസ്പി ആയിട്ടുള്ളത് കൊടുക്കുക, അതായത് അകത്തുള്ള ചിക്കൻ പീസ് ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് പിന്നെ ഈ എന്താ പറയുക ഈ നൂഡിൽസും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അവൻ്റെ ഒരു പാത്രത്തിലാക്കി, സോ അവൻ്റെ ഫുഡും റെഡിയാക്കി. അപ്പം ഇപ്പം അവനെല്ലാം കഴിച്ച് പഠിക്കണ്ടേ. അപ്പം ഞങ്ങൾ കഴിക്കുന്ന മോസ്റ്റ്ലി എല്ലാ ഫുഡും ഞാൻ അവനും കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാ ഞങ്ങളുടെ വൈകുന്നേരത്തുള്ള ഭക്ഷണം മോസ്റ്റ്ലി റെഡിയായി. അപ്പോൾ എൻ്റെ കുക്കിംഗ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്, ലൈക്ക് ഭയങ്കര ലേസി ആയിട്ടുള്ള ഒരു കുക്കിംഗ് ആണ്. അപ്പം ഹോപ്പ് യു ഗൈസ് ലൈക്കിങ് ഇറ്റ്. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്യാൻ മറക്കല്ലേ. സോ ഗൈസ്, തിയോൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഫുഡ് തന്നെയാണ് തിയോനും കൊടുക്കുന്നത്. സോ സ്റ്റർ ഫ്രൈ ന്യൂഡിൽസ് പിന്നെ ഫ്രൈഡ് ചിക്കൻ, ഇതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ്. സോ യു ഹാവ് പേ. സോ എല്ലാം ഹോം മെയ്ഡ് ആണ്. സോ യാ, അത് ചീറ്റിംഗ് ചെയ്തതാണ്, ബിക്കോസ് ഇറ്റ്സ് എ കൊറിയൻ നൂഡിൽ സോസ് പാക്കറ്റിൽ വരുന്നുണ്ട്. Is it nice, buddy? Is it nice? You got some chicken here. ഈ ചിക്കൻ കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കാരണം ലൈക്ക് നോ അവന് കഴിക്കാൻ ലൈക്ക് ചോക്കിൻ ഹസാർഡ് കുറവായിരിക്കും. സോ അതുകൊണ്ടാണ്. അതർവൈസ് ഐ തിങ്ക് ഹീസ് ഹാപ്പി ടു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദേ ബോത്ത് ഓഫ് മിസ് യു ഈറ്റിംഗ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പിന്നെ ബെൽ ബട്ടൺ ഞെക്കാൻ കൂടെ മറക്കണ്ട. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ എന്താ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ ഗൈസ്, ലവ് യു.